പിന്നെ നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്കായ അല്ലെങ്കിൽ ഇത് നമ്മുടെ നേതൃത്വം മുമ്പത്തെ ടോപ്പിക്കായ ഫയർ വോളുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള സാധനമാണ് അല്ലെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് ആണ് ഡി എം സി അഥവാ ഡി മിലിട്ടറൈസ്ഡ് സോൺ എന്ന് പറയുന്ന സാധനം. ഇതെന്താണെന്ന് മനസ്സിലാക്കുന്നത് ഫയർ വോൾ ഞാൻ കഴിഞ്ഞ ലെക്ചറിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഫയർ വോളിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ ഫയർ വോൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഫയർ വോൾ എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ സേഫ്റ്റി ബാരിയറാണ് ഇൻ ബിറ്റ്വീൻ ദി ഔട്ട്സൈഡ് പബ്ലിക് ഇൻ്റർനെറ്റ് ആൻഡ് ദി ഇൻസൈഡ് പ്രൈവറ്റ് നെറ്റ്വർക്ക്. അപ്പോൾ ഇപ്പം നിങ്ങൾ കൺസിഡർ ചെയ്യുക, ഇപ്പം ഞാനൊരു ഇമേജിൽ നിന്ന് കൺസിഡർ ചെയ്യുക, അതായത് നിങ്ങൾക്ക് വെളിയിൽ ഇൻ്റർനെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അകത്തുള്ള ഡിവൈസസ് സ്വിച്ചുകൾ കമ്പ്യൂട്ടറുകൾ സെർവറുകൾ വെബ് സെർവറുകളുണ്ടാവാം, ഇമെയിൽ, ഇപ്പോൾ ഒരു കമ്പനിയുടെ കേസ് എടുക്കാം, ഇങ്ങനെ പല കേസുകളുണ്ടെങ്കിൽ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു സേഫ്റ്റി ബാരിയറായിട്ടാണ് നമ്മൾ എന്തിനെ യൂസ് ചെയ്യുന്നത്, ഈ ഫയർ വോളിനെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതൊക്കെ അതായത് പല ടൈപ്പ് ഉണ്ടെന്നും മൂന്ന് ടൈപ്പ് ഉണ്ടെന്നും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിനകത്ത് ഇതൊരു കമ്പനി, അകത്ത് റൈറ്റ് സൈഡിലുള്ളത് പ്രൈവറ്റ് നെറ്റ്വർക്ക് എന്നത് കമ്പനിയാണെന്ന് വിചാരിക്കുക, അവർക്ക് വെബ് സെർവേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ഇമെയിൽ സെർവേഴ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഈ ഡിവൈസുകളെ സെർവറുകളെയും ഈ വെബ് സെർവറുകളെയും ഇമെയിൽ സെർവറുകളെയും വെളിയിലുള്ള യൂസേഴ്സിനും യൂസ് ചെയ്യേണ്ട ഡിവൈസസ് ആണെന്ന് വിചാരിക്കുക. അതായത് നമ്മൾ പ്രൈവറ്റ് നെറ്റ്വർക്കിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല വെളിയിലുള്ള ഇൻഫർമേഷൻ ഉള്ള ആൾക്കാർക്കും കൂടി എന്താണ് ആക്സസ് ചെയ്യേണ്ട ഒരു സാധനമാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ വെളിയിൽ നിന്നുള്ള ആൾക്കാർക്ക് ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഫയർ വോളിൽ നമ്മൾ അതനുസരിച്ചുള്ള ആക്സസ് കൺട്രോൾ ലിസ്റ്റ് മോഡിഫൈ ചെയ്യണം. സോ ദാറ്റ് ഔട്ട്സൈഡ് പീപ്പിളിനും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വെബ് സെർവറിനെയും ഇമെയിൽ സെർവറിനെയും ഒക്കെ ആക്സസ് ചെയ്യാൻ പറ്റണം. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫയർ വോളിനെ മോഡിഫൈ ചെയ്യണം എന്ന് പറഞ്ഞാൽ എസൻഷ്യലി നമ്മൾ ഫയർ വോളിൽ കൂടി വെളിയിലുള്ള പബ്ലിക് ഇൻ്റർനെറ്റിലുള്ള ആൾക്കാരെ എങ്ങോട്ട് കടത്തി വിടുവാണ്, ഈ സ്വിച്ചിലേക്കും ത്രൂ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ വെബ് സെർവറിലേക്കും ഇമെയിൽ സെർവറിലേക്കും കടത്തി വിടുവാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കൺട്രോളും ഇല്ലാതെ പബ്ലിക് ആക്സസ് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ് കയറി വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, മലേഷ്യൻ സർക്കാരും ഹാക്കേഴ്സും ഒക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കയറി വരുന്നവർ ഈ സ്വിച്ചിനകത്തൂടെ ഈ വെബ് സെർവറും ഇമെയിൽ സെർവറും മാത്രമേ ആക്സസ് ചെയ്യൂന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവരെ നമ്മുടെ പ്രൈവറ്റ് ഇൻ്റർനെറ്റ് സോറി പ്രൈവറ്റ് നെറ്റ്വർക്കിലേക്ക് നമ്മൾ കടത്തി ആക്സസ് കൊടുക്കുമ്പോൾ അവർ നമ്മുടെ എന്താ ഡേറ്റാബേസ് സെർവറിലേക്ക് വേണമെങ്കിൽ കയറിപ്പോവാം, നമ്മുടെ അല്ലെങ്കിൽ അത് നശിപ്പിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറുകളിലേക്ക് കയറിയിട്ട് വൈറസുകളോ മലേഷ്യസ് സ്പൈവെയറോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പല പോസിബിൾ കാര്യങ്ങൾ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള നമ്മുടെ നെറ്റ്വർക്കിലേക്ക് വെളിയിലുള്ള ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ത്രൂ ഫയർ വോൾ കൊടുക്കുകയാണെങ്കിൽ ഈ ഫയർ വോളിൻ്റെ പർപ്പസ് തന്നെ ബീറ്റ് ചെയ്യുന്നവരോടെയല്ലേ, അല്ലെ പിന്നെ ഫയർ വോളോടെ വെക്കേണ്ട ആവശ്യമില്ല നമുക്ക്, മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് യൂഷ്വലി അല്ലെ ഒരു സിറ്റുവേഷൻ നമുക്ക് യൂഷ്വലി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ യൂഷ്വലി വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, എന്താ സംഭവിക്കുക യൂഷ്വലി വരുമ്പം നമുക്ക് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. ഇത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് നെറ്റ്വർക്കിനകത്തിരുന്ന പബ്ലിക്കിനും ആക്സസ് ചെയ്യേണ്ട ആവശ്യമുള്ള പ്രൈവറ്റ് നെറ്റ്വർക്കിനകത്തിരുന്ന ഡിവൈസുകളെ, ഇൻ ദിസ് കേസ് വെബ് സെർവറും ഇമെയിൽ സെർവറും, അതിനെ നമ്മൾ എങ്ങോട്ട് മാറ്റും, ഫയർ വോളിന് വെളിയിലേക്ക് മാറ്റും, മനസ്സിലായോ? അങ്ങനെ വരുമ്പോൾ ഈ പബ്ലിക്കിലെ ആൾക്കാർക്ക് എന്ത് ആക്സസ് ചെയ്യാൻ പറ്റും, ഈ വെബ് സെർവറും ഇമെയിൽ സെർവറും ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കഴിഞ്ഞാണ് ഫയർ വോൾ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് നമ്മുടെ പ്രൈവറ്റ് നെറ്റ്വർക്കിലുള്ള ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് ഡിവൈസുകളിലേക്ക് എന്ത് ചെയ്യാം, പബ്ലിക്കിന് ആക്സസ് വേണ്ടാത്ത ഡിവൈസുകളിലേക്ക് ആർക്ക് വരാൻ പറ്റില്ല, ആക്സസ് ചെയ്യാൻ പറ്റില്ല, വെളിയിലുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാൽ അറ്റ് എ ടൈം അവർക്ക് എന്ത് ആക്സസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും, ഈ ഒരു വെബ് സെർവറിനെയും ഇമെയിൽ സെർവറിനെയും ആക്സസ് ചെയ്യാനും പറ്റും. ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് ഡിവൈസ് കണക്ട് ചെയ്യുന്ന ഈ ഒരു ഏരിയയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് ഡീമിലിട്ടറൈസ്ഡ് സോൺ. ഔട്ട്സൈഡ് ദ ഫയർ വോൾ ഫേസിംഗ് ദ പബ്ലിക് ഇൻ്റർനെറ്റ് നമ്മൾ ഡിവൈസുകളുകൊണ്ട് കണക്ട് ചെയ്യുന്ന ഏരിയയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് ഡീമിലിട്ടറൈസ്ഡ് സോൺ. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഒന്ന്, നമ്മൾ വെളിയിലുള്ള ആൾക്കാർക്കും ആക്സസ് ചെയ്യാൻ പറ്റും. രണ്ട്, കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്തിട്ട് ഇവിടെ എന്തെങ്കിലും മലീഷ്യസ് ആക്ടിവിറ്റി നടക്കുവാണെങ്കിൽ നമുക്കത് ഡിറ്റക്ട് ചെയ്യാനും ആരാണെന്ന് മനസ്സിലാക്കാനും അവരെ പ്രിവെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ എന്താണ് തടയാനോ ഒക്കെയുള്ള കാര്യങ്ങളോട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം നടക്കുമ്പോഴും നമ്മുടെ അകത്തുള്ള പ്രൈവറ്റ് നെറ്റ്വർക്കിലുള്ള വെളിയിലുള്ള ആൾക്കാർക്ക് ആക്സസ് ചെയ്യേണ്ടാത്ത നമ്മുടെ ഡിവൈസുകളും അതുപോലെ ഡേറ്റാബേസ് സെർവറിലൊക്കെ സേഫുമാണ് താനും, മനസ്സിലായി? അപ്പോൾ നമ്മൾ ചെയ്ത് ഇത്രേ ഉള്ളൂ, പബ്ലിക്കിനും കൂടെ ആക്സസ് ചെയ്യേണ്ട ആവശ്യമായിട്ടുള്ള സെർവറും ഡിവൈസുകളും നമ്മൾ ഫയർ വോളിൻ്റെ വെളിയിൽ കൊണ്ടുവന്ന് പബ്ലിക് ഇൻ്റർനെറ്റിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഒരു പ്ലേസ് ചെയ്തു. ആ പ്ലേസ് ചെയ്ത ഏരിയയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് ഡീമിലിട്ടറൈസ്ഡ് സോൺ എന്ന് പറയുന്നത്. ശരിയാണ്, ഈ പബ്ലിക്കായിട്ട് ആൾക്കാർ ആക്സസ് ചെയ്യുന്ന ഡിവൈസുകൾക്ക് സെക്യൂരിറ്റി കുറയും, അത് പിന്നെ പബ്ലിക്കായിട്ട് ആക്സസ് ചെയ്യുന്ന ആയതുകൊണ്ട് നമുക്ക് അതിനകത്ത് വേണ്ടി സെക്യൂരിറ്റി വേണ്ടതാണ്. അതേസമയം നമ്മൾ അകത്ത് വെച്ചിട്ട് എല്ലാവർക്കും ആക്സസ് കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മുടെ അവർക്ക് വേണ്ടാത്ത ഡിവൈസുകളിൽ കൂടി കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ ലെഫ്റ്റ് വെളിയിലേക്ക് കൊണ്ടുവന്ന് ഡീമിലിട്ടറൈസ്ഡ് സോണ് കൊടുത്തു. അപ്പോൾ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടോ കുഴപ്പമില്ല, അതിനകത്ത് എന്തെങ്കിലും മലേഷ്യസ് ആക്ടിവിറ്റി നടത്തുകയാണെങ്കിൽ നമുക്ക് മോണിറ്റർ ചെയ്യാം, ഡിറ്റക്ട് ചെയ്യാം, പ്രിവെൻറ്റ് ചെയ്യാം, പല കാര്യങ്ങളും നമുക്കതിൽ ചെയ്യാൻ പറ്റും. ഇനി കുറച്ചും കൂടെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ വി ഹാവ് അനദർ ഓപ്ഷൻ. നമുക്ക് എന്ത് ചെയ്യാം,
എക്സ്ട്രാ ഒരു ഫയർ വോളും കൂടെ വെക്കാം, മനസ്സിലാകുന്നുണ്ടോ? കുറച്ചും കൂടെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് ഫയർ വോൾ യൂസ് ചെയ്യാം. ആ രണ്ടാമത്തെ ഫയർ വോൾ നമ്മൾ എവിടെ യൂസ് ചെയ്യും? ഈ ഡീമിലിട്ടറൈസ്ഡ് സോണിൻ്റെയും കൂടെ വെളിയിൽ കീപ്പ് ചെയ്യും. സോ ദാറ്റ് പബ്ലിക് ഇൻ്റർനെറ്റ്, അവിടെ നിന്നൊരു ഫയർ വോള്, അതിനകത്തേക്ക് ഡീമിലിട്ടറൈസ്ഡ് സോൺ, അവിടെ നിന്ന് അടുത്ത ഫയർ വോള്, അത് കഴിഞ്ഞ് നമ്മുടെ പ്രൈവറ്റ് ഇൻ്റർനെറ്റ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കും? ഈവൻ നമ്മുടെ പബ്ലിക്കായിട്ട് നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന വെബ് സെർവർ, ഇമെയിൽ സെർവറിന് പോലും ഒരു ഫയർ വോൾ കൊടുത്തേക്കുക എന്ന് പറഞ്ഞാൽ അതിനും നമുക്കൊരു ആക്സസ് കൺട്രോൾ കിട്ടും. അപ്പോൾ പബ്ലിക് ഇൻ്റർനെറ്റിൽ നിന്ന് വരുന്ന ആൾക്കാർ ഈ ഫസ്റ്റ് ഫയർ വോളിനകത്തുള്ള ആക്സസ് കൺട്രോൾ ലിസ്റ്റ് അനുസരിച്ച് എനേബിൾ ചെയ്യാൻ, നമ്മൾ കയറി പോകാൻ നമ്മൾ പറഞ്ഞേക്കുന്ന ആൾക്കാർക്ക് മാത്രമേ എന്ത് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു വെബ് സെർവറും ഇമെയിൽ സെർവറും ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വരുന്നവർക്ക് പോലും നമ്മുടെ ഇൻറ്റേണലായിട്ടുള്ള ഡേറ്റാ ബേസ് സെർവറോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നോഡുകൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളോ സ്വിച്ചുകളോ എന്ത് ചെയ്യാൻ പറ്റില്ല, ആക്സസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ രണ്ട് ഫയർ വോൾ കൊടുക്കും ശരിയാണ്, സംഭവങ്ങളൊക്കെ സ്ലോ ആവും. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫയർ വോളിൻ്റെ രീതി പാക്കറ്റ് ഫിൽട്ടറിംഗ് ആണോ അല്ലെങ്കിൽ പ്രോക്സി ഫയർ വോൾ ആണോ അതോ ഹൈബ്രിഡ് ആണോ, ഇതിനൊക്കെ ബേസ് ചെയ്ത് ഒരു ഫയർ വോൾ തന്നെ സമയം മെനക്കെടുത്തും. രണ്ട് ഫയർ വോൾ ആണെങ്കിൽ കുറച്ചും കൂടെ സ്ലോ ആവാൻ ചാൻസ് ഉണ്ട്. എനിവേ നമ്മൾ ഫാസ്റ്റ് അല്ലെങ്കിൽ സ്പീഡപ്പ് ആണ് പ്രോസസ്സിൻ്റെ സ്പീഡിനെക്കാട്ടിലും സെക്യൂരിറ്റിക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്നതെങ്കിൽ വി ക്യാൻ ഗോ ഫോർ ടു ഫയർ വോൾസ്. അപ്പോൾ ഇത് ജസ്റ്റ് ആഡ്സ് ആൻ എക്സ്ട്രാ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ, മനസ്സിലാകുന്നുണ്ടോ? ഇതാണ് ഡീമിലിട്ടറൈസ്ഡ് സോൺ അഥവാ DMZയുടെ കൺസെപ്റ്റ്. സിംപ്ലി പറയുവാണെങ്കിൽ നമ്മുടെ ഫയർ വോളിൻ്റെ വെളിയിൽ പബ്ലിക് ഇൻ്റർനെറ്റിനെ ഫേസ് ചെയ്ത് നമ്മൾ പബ്ലിക്കിനോട് ആക്സസ് ചെയ്യേണ്ട ഡിവൈസുകളെ കീപ്പ് ചെയ്യുന്ന ഏരിയയ്ക്ക് വിളിക്കുന്ന പേരാണ് ഡീമിലിട്ടറൈസ്ഡ് സോൺ. അതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഇൻ്റേണൽസിനെ വെളിയിലുള്ള ആൾക്കാരുടെ ആക്സസ്സിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അവർക്കൂടെ ആക്സസ് ചെയ്യേണ്ട ഡിവൈസുകളെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഡീമിലിട്ടറൈസ്ഡ് സോണിൻ്റെ ഉദ്ദേശം. രണ്ടാമത്തെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ പബ്ലിക്കായിട്ട് ആൾക്കാർക്ക് ആക്സസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ തന്നെ ആരെങ്കിലും അതിൽ മലീഷ്യസ് ആക്ടിവിറ്റി നടത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് മോണിറ്റർ ചെയ്യാനും അതാരാണെന്ന് ഡിറ്റക്ട് ചെയ്യാനും പിന്നെപ്പോഴേലും ഇൻ ദ ഫ്യൂച്ചർ അവരെ തടയാനും നമുക്ക് സഹായിക്കാനുള്ള ഇൻഫർമേഷൻ നമുക്ക് എവിടെ നിന്ന് കളക്ട് ചെയ്യാനും പറ്റും? ഈ ഡീമിലിട്ടറൈസ്ഡ് സോണിൽ നിന്ന് കളക്ട് ചെയ്യാനും പറ്റും. ഇതാണ് DMZയുടെ കൺസെപ്റ്റ്.